ആപത്തുകൾ എപ്പോഴും വരും, ഒരു ലോകത്തില് നല്ലത് മാത്രമേ എപ്പോഴും വരാൻ പാടുള്ളൂ എന്ന് വിചാരിച്ചാൽ ഒന്നും ജീവിക്കാൻ പറ്റില്ല. ആകെ പരിഭ്രാന്തിയോട് കൂടിയിട്ടാണ് അദ്ദേഹം വരുന്നത്. ഞാൻ ചോദിച്ചു, ആരെങ്കിലും ഈ വൈശാലിയുടെ ഷൂട്ടിംഗ് സമയത്ത് ഞാൻ കുവൈറ്റിലായിരുന്നു. അത് 1987 ആണ് ഷൂട്ടിംഗ് ആരംഭിച്ചത്, 88 റിലീസ് ചെയ്തത്. അപ്പോൾ വീണ്ടും ഇത്രയുള്ളൂ, ആപത് ഘട്ടങ്ങൾ എപ്പോഴും ഉണ്ടാകും. നമ്മളതിൽ പരിഭ്രമിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല എന്ന് കേട്ടിട്ടില്ലേ. അത് ഹായ് ഹലോ നമസ്കാരം, ഞാൻ അരവിന്ദ്, അരവിന്ദ് കൃഷ്ണൻ. എൻ ആർ ഐ മീഡിയയുടെ ഒരു പുതുപുത്തൻ ബ്രാൻഡ് ന്യൂ ചാറ്റ്സ് ഓൺ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഗസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഒരു ആക്ടർ, ഒരു പ്രൊഡ്യൂസർ, ഒരു ഡയറക്ടർ, ഒരു ഡിസ്ട്രിബ്യൂട്ടർ, അതിനേക്കാൾ ഉപരി അറ്റ്ലസ് എന്ന ഒരു വലിയ ബ്രാൻഡിന് ഉടമ, ജീവിതത്തിലെ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിച്ച് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെണീറ്റുള്ള ഒരു നല്ല മനുഷ്യസ്നേഹി എന്നാണ് ഞാനൊരു വിശേഷണം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതെ, അറ്റ്ലസ് രാമചന്ദ്രൻ സർ, വെൽക്കം ടു എൻ ആർ ഐ മീഡിയ ചാറ്റ്സ്. താങ്ക് യു സർ. ശരിക്കും പറഞ്ഞപ്പോൾ സാർ ഒരുപാട് നല്ല സംവിധായകരുടെ ഒക്കെ വർക്ക് ചെയ്തു അല്ലേ? ആദ്യത്തെ ഫിലിം ചെയ്ത് ഭരതൻ സാറാണ്. ഭരതൻ, പത്മരാജൻ, അരവിന്ദൻ, പിന്നെ സിബി മലയിൽ ലോഹിതദാസ്. ലോഹിതദാസ് ആസ് എ ഡയറക്ടർ ആയിട്ടല്ല, അന്ന് സ്ക്രിപ്റ്റ് എഡിറ്റർ എന്നുള്ള മാതിരി. ഏറ്റവും ആദ്യം പറയേണ്ട പേര് എം ടി വാസുദേവൻ നായർ സാർ തന്നെ. അദ്ദേഹത്തിന്റെ തിരക്കഥയിലാണല്ലോ എൻ്റെ ആദ്യത്തെ പടം വൈശാലി. അതെ, അപ്പൊ അങ്ങനെയുള്ളൊരു ഭാഗ്യം ഉണ്ടായിരുന്നു. അത്രയും നല്ല കലാസൃഷ്ടികൾ കേരളത്തിന് നൽകിയിട്ടുള്ള സംവിധായകർക്കും വർക്ക് ചെയ്യാൻ, നമുക്ക് സാറിന് വർക്ക് ചെയ്യാൻ സാധിച്ചു. അതിൽ ഏറ്റവും നല്ല എന്ന് വെച്ചാൽ എടുത്തു പറയത്തക്ക എന്തെങ്കിലും നല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ പറയുകയാണെങ്കിൽ ഓരോ സെറ്റിലും ധാരാളം അനുഭവങ്ങൾ ഉണ്ടായിരുന്നു. ഈ വൈശാലിയുടെ ഷൂട്ടിംഗ് സമയത്ത് ഞാൻ കുവൈറ്റിലായിരുന്നു. അത് 1987 ആണ് ഷൂട്ടിംഗ് ആരംഭിച്ചത്, 88 റിലീസ് ചെയ്തത്. അപ്പോൾ ഞാൻ ഈ പ്രൊഡക്ഷൻ സൈഡ് നോക്കാനായിട്ട് എനിക്ക് ഫുൾ ആയിട്ട് അറ്റൻഡ് ചെയ്യാനൊന്നും പറ്റിയിരുന്നില്ല. അതുകൊണ്ട് എം ടി വാസുദേവൻ നായർ സാറിന് ഒരു പവർ ഓഫ് അറ്റോണി കൊടുത്ത് അദ്ദേഹമാണ് എനിക്ക് വേണ്ടി ഒരു തരം എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ എന്ന് തന്നെ പറയാവുന്ന വിധത്തിൽ ചെയ്തതിൻ്റെ. അപ്പോൾ എങ്കിലും ഞാൻ മാസത്തിലൊരിക്കൽ എന്നുള്ള പോലെ കുവൈറ്റിൽ നിന്ന് വരും. ഒരു തവണ ഇപ്പോൾ എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്നത്, ഈ ഇടുക്കി സൈഡിൽ ആദ്യത്തെ ഒരു ഷെഡ്യൂൾ ഉണ്ടായിരുന്നു. അവിടെ ഞാൻ വന്നെത്തിയത് രാത്രി ഏകദേശം ഒരു 10 കൂടിയിട്ടാണ്. അതായത് അന്ന് ഇതുമാതിരി ഡയറക്റ്റ് ഫ്ലൈറ്റ് ഒന്നുമില്ല. കുവൈറ്റിൽ നിന്ന് ബോംബെ പോയി, ബോംബെയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്ന്, അല്ലെങ്കിൽ ചിലപ്പോൾ ഇൻറ്റേർണൽ ഫ്ലൈറ്റ് കിട്ടുകയാണെന്ന് വെച്ചാൽ കൊച്ചി വന്ന് അവിടെ നിന്ന് വേണം ഇടുക്കിയിലേക്ക് പോകാൻ. അപ്പോൾ വളരെ ദീർഘമായൊരു രാത്രി യാത്രയാണത്. അങ്ങനെ എത്തി ചേർന്ന് എനിക്ക് അലോട്ട് ചെയ്ത റൂമിൽ ഞാൻ പോയി കിടന്നു. കിടന്ന് ഭക്ഷണം പോലും കഴിക്കാതെ കിടന്നു, അത്രയും ടയർഡായിരുന്നു. ആ സമയത്താണ് ഒന്ന് ഉറക്കം പിടിച്ചപ്പോഴേക്കും ഒരു നമ്മുടെ പ്രൊഡക്ഷൻ മാനേജർ ഓടി വന്നിട്ട് പറയുക, സാറേ വള്ളം മുങ്ങി, സാറേ വള്ളം മുങ്ങി. ആകെ പരിഭ്രാന്തിയോട് കൂടിയിട്ടാണ് അദ്ദേഹം വരുന്നത്. ഞാൻ ചോദിച്ചു, ആരെങ്കിലും വള്ളത്തിലുണ്ടായിരുന്നോ? ആ സാർ ഉണ്ടായിരുന്നു. ആരുണ്ടായിരുന്നത്? ഗീതയും സുബർണയും ഉണ്ടായിരുന്നു. അതായത് വൈശാലി എന്നുള്ള ക്യാരക്ടർ ചെയ്ത സുബർണയും അമ്മയും, നായിക അമ്മയും. അപ്പം എനിക്കിത്തിരി പരിഭ്രമായി. ചോദിച്ചു, അവരെ രക്ഷപ്പെടുത്തിയോ? ആ അവർ മുങ്ങണയായിട്ടുള്ള മുമ്പ്, ജസ്റ്റ് ബിഫോർ അവർ ചാടി രക്ഷപ്പെട്ടു. എന്നാൽ പിന്നെ നമുക്ക് നാളെ കാണാം, ഇനിയിപ്പോൾ ഈ രാത്രി നമുക്ക് എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റില്ല. എത്രയോ അടി താഴ്ചയിലുള്ള ഇതിലേക്ക് വള്ളം മുങ്ങിപ്പോയിണ്ടാവും, പക്ഷെ നാളെ ഷൂട്ട് ചെയ്യണമെങ്കിൽ വള്ളം ഇല്ലാതെ പറ്റില്ലല്ലോ. അത് സാരില്ല, നമ്മൾ ഭരതൻ ഉണ്ടല്ലോ അവിടെ, ഭരതൻ വേറെ എന്തെങ്കിലുമൊക്കെ ഷൂട്ട് ചെയ്തോളും, അത്ര വറി ചെയ്യേണ്ട. നാളെ രാവിലെ ഞാൻ വന്നിട്ട് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ പ്ലാൻ ചെയ്യാം. അതായത് നമ്മളൊരു കൂൾ ഹെഡഡായിരിക്കുക. അതിൽ നിന്ന് എന്താ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, ആപത്തുകൾ എപ്പോഴും വരും, ഒരു ലോകത്തിൽ നല്ലത് മാത്രമേ എപ്പോഴും വരാൻ പാടുള്ളൂ എന്ന് വിചാരിച്ചാൽ ഒന്നും ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ഓക്കെ, ഇങ്ങനെ
ഒരു ഏറ്റവും വലിയൊരു പ്രോബ്ലം തന്നെ. അന്ന് വെള്ളം കൊണ്ടിടണമെങ്കിൽ അത് കോട്ടയത്തു നിന്ന് വരണം, പിന്നെ അപ്പോൾ കുറേ ടൈം എടുക്കും, ഒന്നോ രണ്ടോ മൂന്നോ ദിവസം തന്നെ നഷ്ടപ്പെടും. ഒരു ദിവസം നഷ്ടപ്പെട്ടാൽ എത്രയോ ലക്ഷം രൂപയാണ് നമുക്ക് പോകുന്നത്, കാരണം ഇത്ര വലിയ ക്രൂവാണ്. ശരി, നാളെ വരാമെന്ന് പറഞ്ഞല്ലോ, പിറ്റേ ദിവസം പോയി ഇത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, വേറെ വെള്ളം അറേഞ്ച് ചെയ്യൂ, നമുക്ക് പോയത് പോയി, ലോകത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും, അതിനെ സാൽവേജ് ചെയ്യാൻ നോക്കിയാൽ നമ്മുടെ സമയം പോകുന്നേ ഉള്ളൂ, അതൊക്കെ അവർ തന്നെ ചെയ്യട്ടെ. ഇൻഷുറൻസ് ഈ ഇതിനൊന്നുമില്ല, അതാണ് അതിലത്തെ ഏറ്റവും വലിയ സങ്കടം. ഷൂട്ടിങ്ങിൻ്റെ സാധനങ്ങൾക്കോ അല്ലെങ്കിൽ ഷൂട്ടിങ്ങിൽ തന്നെ പല ആപത്തുകളും വരും, അതിനൊന്നും ഒരു ഇൻഷുറൻസ് ആരും തരുന്നില്ല. അതായിരുന്നു ഒരു അനുഭവം. ഒരു ദിവസം വീണ്ടും ലൊക്കേഷനിൽ പോയപ്പോൾ, താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ലൊക്കേഷനിൽ പോയപ്പോൾ ഒന്നും നടക്കുന്നില്ല അവിടെ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് എന്തു പറ്റി? അയ്യോ, നമ്മുടെ നായകൻ വരുന്നില്ല സർ, അങ്ങനെയൊക്കെ ഇപ്പോൾ തന്നെ ബോംബെയിലേക്ക് പോകണം എന്നാണ് പറഞ്ഞത്. സഞ്ജയ് മിത്ര എന്ന് പറഞ്ഞ, അതെ, ബംഗാളി, ബോംബെയിൽ താമസിക്കുന്നത്, വൈശാലിയുടെ തന്നെ അനുഭവമാണ്. അതെന്താ അപ്പം അങ്ങനെ വരാത്തത്? ഷോ, അതൊരു ഭയങ്കര സ്റ്റോറിയാണ്. എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഈ നമ്മുടെ സെറ്റിൽ പുലിക്കുട്ടികളും കൂടി ഉണ്ടായിരുന്നു, ഒരു പുലിക്കുട്ടികൾ ഉണ്ട്, കാടല്ലേ, അപ്പോൾ കാടിൻ്റെ ഉള്ളിൽ പലതും, മാനും പുലിയും സർവ്വസംഭവങ്ങളും ഉണ്ട്. ഇവൻ ഈ പുലിക്കുട്ടിയോട് കളിച്ചിരുന്നു. ആ കളിച്ചത് എങ്ങനെയാച്ചാൽ വല്ല പൂച്ചക്കുട്ടികളാണെന്ന് വിചാരിച്ചിട്ട് കളിക്കുന്ന പോലെയായിരുന്നു. അതിങ്ങനെ ഒരു മാന്തു മാന്തി മൂക്ക് ഇന്ന് ചോര പൊടിഞ്ഞു. അവനാകെ ഭയമായി, ഇനി എന്ത് ചെയ്യും, എൻ്റെ മൂക്ക് പാടു വന്നു, മുഖത്ത് പാടു വന്നു, ഇനി എനിക്ക് എൻ്റെ ആക്ടിങ് കരിയർ തന്നെ പോകുമോ? അവനാകെ വല്ലാത്തൊരു സിറ്റുവേഷനിലായി മെൻ്റലി. എനിക്കിപ്പോൾ എൻ്റെ അമ്മയെ കാണണം എന്ന് പറഞ്ഞ മാതിരിയായി, എനിക്കിപ്പോൾ ബോംബെ പോകണം. ഞങ്ങളെല്ലാവരും കൂടി പാസീവ് ചെയ്തു. ഇനിയിപ്പോൾ നീ ബോംബെ പോയാൽ എന്ത് ചെയ്യാനാ? ഇതിന് അതിൻ്റെ നാച്ചുറൽ കോഴ്സിലത് ഉണങ്ങിക്കൊള്ളും, പേടിക്കൊന്നും വേണ്ട. അതിന് വേണ്ട പെൻസിലിൻ ഓയിൻമെൻറ്റോ ഇഞ്ചക്ഷനോ എന്താ വെച്ചാൽ ചെയ്ത് ആള് നോർമലായി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മൂന്ന് ദിവസമോ നാല് ദിവസമോ പിടിച്ചു, പക്ഷേ അങ്ങനെ അവനെ നോർമലാക്കി. അപ്പോൾ വീണ്ടും ഇത്രയേ ഉള്ളൂ, ആപത്ഘട്ടങ്ങൾ എപ്പോഴും ഉണ്ടാകും, നമ്മളതിൽ പരിഭ്രമിച്ചിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. വരാനുള്ളത് വഴി തങ്ങില്ല എന്ന് കേട്ടിട്ടില്ലേ? അത്